സിരോഹി തന്നെയാണ് ഇതും. ഇതിനൊരു കാലില്ല. എന്ത് സംഭവിച്ചായിരുന്നു? ഇതിനൊരു ആന്റിബയോട്ടിക് ഇഞ്ചക്ഷന്റെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു എന്ന് ഡോക്ടർ പറയുന്നു. അതിന്റെ ഇൻഫെക്ഷനായി കാല് മുറിച്ചു കളഞ്ഞു. ഞങ്ങളിങ്ങനെ വെപ്പുകാലൊക്കെ വെക്കാമെന്ന് ചോദിച്ചാൽ അന്വേഷിച്ചു, കിട്ടിയില്ല. ഇത് നമ്മുടെ സിരോഹിയുടെ ഒക്കെ ഒരു ഇനമാണ്. പക്ഷെ ഗുജ്രി എന്നാണ് അതിന്റെ ഒരു ഇനത്തിന്റെ പേര്. ഇത് ഞങ്ങൾ മേടിച്ചത് ഇരിങ്ങാലക്കുട നിന്നാണ്. ഇരിങ്ങാലക്കുട ഒരു ഫാമിൽ ഇങ്ങനെ അവര് കൊണ്ടുവരുന്നുണ്ട്, പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്. അവിടുന്ന് മേടിച്ചത്. ആദ്യത്തെ കുട്ടിയാണോ തോന്നുന്നു? ഇത് ആദ്യത്തെ കുട്ടി. അപ്പോൾ നമുക്ക് തന്നെ ഒരു റയറായിട്ടുള്ളൊരു ഇനമാണ് അല്ലേ? അപ്പോൾ ഈ നമ്മൾ ഈ റയറായിട്ടുള്ള ഈ ഇനങ്ങളെ നമ്മൾ എന്ത് വില കൊടുത്തും മേടിക്കും? അതെ അതെ. ഇതിനൊക്കെ ഒരു കുഞ്ഞേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾക്ക് മലബാറിക്ക് 2 കുഞ്ഞുണ്ടാകുന്നതും ഇതിന് ഒരു കുഞ്ഞുണ്ടാകുന്നതും സെയിം ആയത്. നല്ല വെയിറ്റ് ഉണ്ടാവും തന്നെ വെയിറ്റ് ഉണ്ടാവും. പിന്നെ 5 കിലോയിൽ മറ്റവരുടെ വെയിറ്റിന്റെ. പിന്നെ ഇതൊക്കെ നിങ്ങൾ ഇവിടുന്ന് എടുക്കാൻ പോകുന്ന സമയത്ത് എങ്ങനെ ഇതിനെ നോക്കി എടുക്കുന്ന രീതികളൊക്കെ എങ്ങനെ? ജംനപ്പാരി മട്ടനാണ് നമ്മൾ തിരിഞ്ഞു വേണ്ടി നിർത്തിയേക്കുന്നത്. അതുപോലെ അത് ബീറ്റൽ. ഓ ശരി. അപ്പോൾ നഴ്സിംഗിൽ എല്ലാം അവസാനിപ്പിച്ചിട്ട്, പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിട്ട് ഇവിടെ വന്ന്. ഇത് ഏകദേശം ഒരു നഴ്സിംഗ് പോലെ തന്നെയാണ്. രണ്ടും ഒരുപോലെയാണ്. അതെ, ഇഞ്ചക്ഷൻ കൊടുക്കണം, അവരെ ശുശ്രൂഷിക്കണം. പിന്നെ ഒരുമാതിരി കുറേയൊക്കെ നഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. ശരി. അപ്പോൾ നേഴ്സിന്റെ അതേ ജോലി തന്നെയാണ് ചേച്ചി പറയുന്നത്. നേഴ്സ് ആയതുകൊണ്ട് ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചക്ഷൻസ് ഒക്കെ തന്നെ കൊടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു നേഴ്സുമാർ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ പാലായിക്കടുത്തുള്ള കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ആട് ഫാമിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മളൊരു മിക്സഡ് ഫാമാണ്, മിക്സഡ് ആട് ഫാമാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള ആടുകളെയും ഇവിടെ വളർത്തുന്നുണ്ട്. നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോകാം. ഇതിൻ്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള ബിന്ദു ചേച്ചിയാണ്. അപ്പോൾ ഒരു വീട്ടമ്മയ്ക്ക് ഇത് സാധിക്കും എന്ന് ചേച്ചി നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ചേച്ചി, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അതെ അതെ. നമുക്ക് ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള ആടുകളാണുള്ളത്? ഇവിടെ കൂടുതലായിട്ടുള്ളത് മലബാറിയാണ്. പിന്നെ ബീറ്റലുണ്ട്, ജമുനാപ്പാരി ഉണ്ട്, caroli, ബർബാറി ഉണ്ട്, പിന്നെ ബർബസാറി, സിരോഹി, അതെല്ലാം കുറേശ്ശേ ഉള്ളൂ. കൂടുതലും മലബാറി. ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാ തരത്തിലുള്ള ആടുകളും എല്ലാം. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് മലബാറി ആയിട്ടായിരുന്നു. ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു ബിഗിനേഴ്സിന് നല്ലത് മലബാറികൾ തന്നെയാണ്. അതെന്താണ് ഈ ഇപ്പം നമ്മൾ കുറേ ആട് ഫാമിൻ്റെ വീഡിയോ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഒരു ഇനം എന്ന് പറഞ്ഞാൽ മലബാറി ആടുകളാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? മലബാറി ആടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു തനതായ ഒരു ആടായതുകൊണ്ട് കാലാവസ്ഥയോടൊക്കെ ഇണങ്ങാനൊക്കെ എളുപ്പമുള്ളതാണ്. പിന്നെ രോഗങ്ങൾ കുറവാന്ന് എല്ലാവരും പറയും. പക്ഷേ കമ്പയറിങ് എല്ലാത്തിനും ഒരേപോലെ രോഗങ്ങൾ വരുന്നത്, എല്ലാത്തിനും ഒരുപോലെ തന്നെ രോഗങ്ങൾ വരുന്നത്. കൂടുതൽ ആളുകൾ പറയുന്ന മലബാറി ആളുകൾക്ക് പ്രതിരോധ ശേഷി ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു 5 വർഷം കംപ്ലീറ്റ് ആയി. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നത് എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം പുറത്തുനിന്ന് വരുന്ന ആളുകൾ കുറച്ചുകൂടെ പ്രതിരോധ ശേഷി ഉണ്ടെന്ന് തോന്നുന്നു. എക്സാമ്പിൾ സിരോഹി അങ്ങനെയുള്ളതിനൊക്കെ കുറച്ചുകൂടെ. അവര് കൂടി ഏറ്റവും കൂടുതലായിട്ട് 30 kg വരെ വരത്തുള്ളൂ മാക്സിമം. അപ്പോൾ അവർക്ക് നമുക്ക് ഇത് തീറ്റ കൊടുക്കാൻ അധികം തീറ്റ വേണ്ട, മറ്റുള്ളവരെ അപേക്ഷിച്ച്. അവരുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ രോഗങ്ങളെ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഒരുപോലെ തന്നെ. പിന്നെ ബിഗിനേഴ്സിന് എപ്പോഴും ഈ ആടുകൾക്ക് ഒത്തിരി അസുഖങ്ങൾ വരും. നമ്മൾ ഡെയിലി ഒബ്സർവേഷൻ രാവിലെയും വൈകുന്നേരം ഒരു 1 hour ഒബ്സർവ് ചെയ്യണം. അപ്പോൾ ഈ ആടുകൾക്ക് അസുഖം വരുമ്പം വല്ല കുഞ്ഞുങ്ങളൊക്കെ ചത്തു പോവുകയാണെങ്കിൽ പോലും മലബാറിയുടെ ആകുമ്പോൾ നമുക്ക് അത്ര എക്സ്പെൻസീവ് അല്ലല്ലോ. മറ്റാടുകളെ മേടിച്ച് അതിനെയൊക്കെ ബിഗിനേഴ്സിനെ വളർത്തി കഴിയുമ്പോൾ ആദ്യം രോഗങ്ങളെ പറ്റിയൊക്കെ പഠിക്കണമെങ്കിൽ നമുക്ക് മലബാർ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നോക്കിയാൽ ലാഭകരമായിട്ടുള്ള ഏതാടിനെ വളർത്തുന്നതായിരിക്കും. ഒരു ഫാം സെറ്റപ്പിൽ വളർത്തുമ്പോൾ
ഏതാടിനെ വളർത്തുന്നതായിരിക്കും ഏറ്റവും നമ്മള് മീറ്റിന് വേണ്ടിയാണെങ്കിൽ നമുക്ക് എപ്പോഴും മലബാർ തന്നെയാണ് നല്ലത്. മലബാറിക്ക് മീറ്റ് കൂടുതലാണ്, വെയിറ്റ് കൂടുതലുണ്ടല്ലേ? വെയിറ്റ് അല്ല, മറ്റേ ആടുകൾക്കൊക്കെ ഈ ബീറ്റൽ ഒക്കെ ആണെങ്കിൽ അവർക്ക് എല്ലാണ് കൂടുതൽ. അപ്പം മറ്റേ ഈ കൊണ്ടുപോകുന്നവർ മാംസം കുറവ്. അപ്പൊ കൊണ്ടുപോകുന്നവർ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് മലബാറി കൊണ്ടുപോകുകയാണെങ്കിൽ കൂടുതൽ മാംസം കിട്ടും. മാംസ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത് മലബാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 25 കിലോയുടെ അല്ലെങ്കിൽ 30 കിലോയുടെ ഒരു മലബാറി ആടിനെ കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് 15 കിലോ മിച്ചം കിട്ടും മീറ്റ്. മറ്റേ അതേസമയം ബീറ്റിൽ കൊണ്ടുപോകണമെങ്കിൽ അത്രയും കിട്ടത്തില്ല അവർക്ക്. ചേച്ചി, ഇത് എത്ര വർഷമായി നമുക്ക് ഈ ഫാം തുടങ്ങിയിട്ട്? ഇതിപ്പോൾ 2016 ജൂലൈയിലാണ് എനിക്ക്. ജൂലൈ. ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ചേച്ചിയാണല്ലോ ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത്. ഇത് ശരിക്കും ലാഭകരമാണ്. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് ഇത് അതായത് മറ്റുള്ളവരുടെ സഹായം കൂടാതെ തന്നെ ചെയ്യാൻ പറ്റുമോ ഇത്? പിന്നെ തീർച്ചയായിട്ടും പറ്റും. ഞാനൊരു പ്രവാസിയായിരുന്നു, പക്ഷേ എനിക്കിതിനകത്ത് ഒരു പരിചയം ഇല്ലായിരുന്നു ആട് വളർത്തൽ. ഞാൻ ആദ്യം ഒരു എങ്ങനെയായാലും നമ്മൾ വളർത്തുമ്പം ആദ്യം ഒരു 4-5 എണ്ണത്തിനെ വളർത്തി നോക്കണം ആദ്യം, നമ്മളെ കൊണ്ട് ഇത് പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതിന് പല റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ ആടുകൾ ഒരു തൂറ്റ് പിടിച്ച് കത്തു, അങ്ങനെയൊക്കെ ഉണ്ട്. അതപ്പോൾ നമുക്ക് ആദ്യം തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ള ആദ്യമേ എടുത്ത് കയറി ഒരു 50 എണ്ണത്തിനൊന്നും വളർത്തരുത്. ഒരു 4-5 എണ്ണത്തിനെ വളർത്തി നോക്കുക. നോക്കിയിട്ട് അതെങ്ങനെയുണ്ട്, അവരെ കൊണ്ട് പറ്റുമോ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ ഈ തൊഴിൽ. പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം നമ്മൾ കൂടുതലും ഇതിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. വീട്ടമ്മമാർക്കൊക്കെ പറ്റുന്ന ആഴ്ച രാവിലെ വൈകുന്നേരം ഒരു 2 മണിക്കൂർ വീതം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 25 ആടിനെയൊക്കെ സുഖമായിട്ട് വളർത്താം. അപ്പോൾ നമുക്ക് ഇതൊരു ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഡെയിലി വരുമാനം കിട്ടത്തില്ല. ഡെയിലി പിന്നെ പാലുള്ള ആടാണെങ്കിൽ നമുക്ക് ഇപ്പം 1 ലിറ്റർ പാലൊക്കെ കിട്ടുന്ന ആടുകളുണ്ട്. വീട്ടിൽ അങ്ങനെയുള്ള ആടുകൾക്കൊക്കെ 1 ലിറ്റർ 2 ലിറ്ററൊക്കെ പാല് കിട്ടുന്നവരുണ്ട്. അങ്ങനെയുള്ള ആടുകളെ വളർത്തുവാണെങ്കിൽ നമുക്ക് ആട്ടും പാലൊക്കെ കൊടുത്ത് ജീവിക്കാം. ആട്ടുംപാലിനൊക്കെ ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. ഇവിടെ ആട്ടുംപാല് വെളി കൊടുക്കാം. ഞങ്ങൾ കൂടുതലും കുഞ്ഞുങ്ങളെ വിൽക്കുക. ഇവിടെ ഒരു 4-5 മാസമാകുമ്പോൾ കുഞ്ഞുങ്ങളെ വിൽക്കുന്ന കാരണം നമ്മൾ കുഞ്ഞുങ്ങളെ തന്നെ കുടിപ്പിക്കുക. 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് അവരെ കുടിപ്പിക്കും. 3 മാസം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ മാറ്റുന്ന സമയത്ത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന് അത് അവർക്ക് പ്രതിരോധശേഷി കിട്ടാൻ ആ കുഞ്ഞുങ്ങൾക്ക് പാല് തന്നെ കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ ചേച്ചി, ഇതിൻ്റെ അകത്ത് ആട് കൃഷിക്കകത്ത് ഏറ്റവും ഒരു പ്രശ്നം നേരിടുന്നതിൻ്റെ തീറ്റ ചെലവുകളാണ്. അതെ. അപ്പോൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന മാർഗങ്ങൾ എന്തായിരുന്നു ഇവിടെ? നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുമ്പോൾ നമ്മൾ ആദ്യം തീറ്റപ്പുല്ല് കൃഷി ചെയ്യണം. തീറ്റപ്പുല്ല് കൃഷി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളിപ്പോൾ ഈ കൂട് ആടിനെ മേടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ തീറ്റയ്ക്കുള്ള സംവിധാനം ആദ്യം ഉണ്ടാക്കിയതിന് ശേഷമേ ഇത് തുടങ്ങാൻ പാടുള്ളൂ. തീർച്ചയായിട്ടും തീറ്റപ്പുല്ല് നമ്മൾ ആദ്യം നട്ട് വളർത്തി ഒരു 6 മാസത്തിനകത്ത് വിളവെടുക്കാൻ പറ്റത്തുള്ളൂ, ആദ്യത്തെ വിളവ്. അപ്പോൾ തീറ്റപ്പുല്ലെല്ലാം നട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ആട്ടുംകൂട് പണിയും ആടിനെ വളർത്തലെല്ലാം തുടങ്ങാൻ സാധിക്കത്തുള്ളൂ. അതെ അതെ, എങ്കിലേ ഇത് ലാഭകരമാകത്തുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ പുറത്തുനിന്നുള്ള ഇത് ഫീഡ് മേടിച്ച് കൊടുത്ത് വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒട്ടും ലാഭകരമല്ല അത്. പുല്ല് എത്രയധികം പുല്ല് കൊടുക്കാമോ അത്രയധികം നമുക്ക് ലാഭം. നമ്മളിവിടെ പുല്ല് വളർത്തുന്നുണ്ടോ? ഞങ്ങൾ ഏകദേശം 2-2.5 ഏക്കറിൽ പുല്ല് വളർത്തുന്നുണ്ട്. അത്രയും പുല്ല് വളർത്തിയിട്ടും ഞങ്ങൾക്ക് വേനൽക്കാലത്ത് ഷോർട്ടേജ് വരാറുണ്ട്. ശരി, 2.5 ഏക്കർ സ്ഥലത്ത് പുല്ല് വളർത്തിയിട്ടും തികയുന്നില്ല അല്ലേ? ഏകദേശം 50 ആടുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് അതിനനുസരിച്ച് വേനൽക്കാലത്ത്, മഴക്കാലത്ത് കുഴപ്പമില്ല, മറ്റു പുല്ലുകളും ഒക്കെ കൊടുക്കുന്നത്. നമ്മൾ ഈ കൈത്തീറ്റ എന്ന നിലയ്ക്ക് ഇത് എന്താ കൊടുക്കുന്നത്? ഞങ്ങൾ കൊടുക്കുന്നത് കുറച്ച് പെല്ലറ്റ്, ആടിൻ്റെ ഗോദ്രേജിൻ്റെ പെല്ലറ്റും, ബാക്കി ചോളത്തവിട്, ഗോതമ്പ് തവിട്, പിന്നെ ഉഴുന്നിൻ്റെ തവിടായിട്ട് കിട്ടും. പിന്നെ കുറച്ച് പിണ്ണാക്കിൻ്റെ ഒക്കെ നമ്മളെ വിലയുടെ അനുസരിച്ച്, വില കൂടുതലാണെങ്കിൽ അത് നമ്മൾ വേണ്ടാന്ന് വെക്കും. അങ്ങനെ ഏകദേശം കുറച്ച് പ്രോട്ടീൻ വേണം. അപ്പോൾ ഈ പിണ്ണാക്കില്ലാത്ത സമയത്ത് നമ്മൾ ഈ പെല്ലറ്റിനകത്ത് ഉണ്ടാവില്ല പ്രോട്ടീൻ, പെല്ലറ്റ് ഇടും. അങ്ങനെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ എത്ര നേരം, ഏത് സമയം? ഒരു നേരം കൊടുക്കുള്ളൂ, രാവിലെ മാത്രം അത്. പിന്നെ വൈകുന്നേരം പുല്ല്. അത് വേണമെങ്കിൽ നമുക്ക് 3 നേരമായിട്ടോ നമ്മുടെ സൗകര്യം പോലെ കൊടുക്കാം. ഏതൊരു കറക്റ്റ് സമയം കൊടുക്കുവാണെങ്കിൽ അവർ ചുമ്മാ കിടന്ന് കരയത്തില്ല. അവർക്കറിയാം ആ കൃത്യസമയത്തെ തീറ്റ കിട്ടത്തുള്ളൂ എന്നുള്ളത്. പിന്നെ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് ഇവിടെ ബക്കറ്റിൽ, പച്ചവെള്ളം. നമുക്കിപ്പോൾ ഇവിടെ മൊത്തത്തിൽ എത്ര ആടുകളുണ്ട്? മൊത്തത്തിൽ ഇപ്പം 45 ആടും പിന്നെ കുറച്ച് കുഞ്ഞുങ്ങൾ, ഒരു 10-15 കുഞ്ഞുങ്ങളും ഉണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ. എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ഒത്തിരി കുഞ്ഞുങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് ഈ ആഴ്ചയെല്ലാം ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടായിരുന്നു, ഡെലിവറി ഉണ്ടായിരുന്നു. ഏതൊക്കെ ഇനത്തിലുള്ള ആടുകളാണ് ഈ ആഴ്ച? നമുക്ക് സിരോഹി ഉണ്ട്, ബാർബറി ഉണ്ട് പ്രസവിച്ചത്, പിന്നെ നമ്മുടെ മലബാറി ഉണ്ട്, പിന്നെ എന്നാ ഉള്ളത്, ഗുജ്രി എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്. അതിവിടെ
ഇവിടെ ഉണ്ട്. അത് സിരോഹിയുടെ ഒക്കെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ആടാണ്. ആദ്യം കിടപ്പുണ്ട്. ഇത് ചേച്ചി ഇത് നമ്മൾ 4-ാം മാസമാണോ ഇതിനെ നമ്മൾ വെളി കൊടുക്കുന്നത്? കുഞ്ഞുങ്ങളെ 4-5 മാസത്തിൽ ഒരു ഏകദേശം ഒരു 15 കിലോ 12 തൊട്ട് 15 കിലോ തൂക്കം വരുമ്പോൾ നമ്മൾ കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ വില നമ്മൾ ഈടാക്കുന്നത്? കിലോ നമ്മൾ മലബാറിക്കാണെങ്കിൽ നമ്മൾ 400-450 ആ റേഞ്ചിൽ. മറ്റേതൊക്കെ നമ്മൾ കിലോയ്ക്കല്ല, അതെല്ലാം മോഹവിലയ്ക്ക് പോകുന്ന. അപ്പോൾ റെയർ ആയിട്ടുള്ള ആയതുകൊണ്ട് അപ്പോൾ അതിന് കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ വില കിട്ടും. അപ്പോൾ ചേച്ചി പറയുന്നത് അതായത് വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മറ്റ് കൃഷികളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും നല്ല ഒരു രീതിയാണ് ആട് കൃഷി എന്നല്ലേ പറയുന്നത്? തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ 5 മാസം ആകുമ്പോൾ ഇവർ പ്രസവിക്കും. പിന്നെ ഒരു 3 മാസം കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്രോസിങ് ചെയ്യാം. വീണ്ടും ഒരു 5 മാസം കഴിയുമ്പോൾ പ്രസവിക്കും. അതായത് മലബാറി 1.5 വർഷത്തിൽ 2 പ്രസവം. മറ്റു ആടുകളെല്ലാം വർഷത്തിൽ 1 പ്രസവിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ പേരന്റ് സ്റ്റോക്ക് എങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്? പേരന്റ് സ്റ്റോക്ക് ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്നുള്ളൊരു ഫാമിൽ നിന്ന് ആദ്യം കുറച്ച് പേരെ മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ മലബാറി ഫാം തന്നെയാണ്. നമ്മൾ അതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അവിടെ മലബാറി നല്ല ബ്രീഡാണ് അവിടെ നിന്നാണ് നമ്മൾ. പിന്നെ നമ്മൾ അതിനുള്ള മുട്ടനാടിനെ മേടിച്ചത് നമ്മൾ മണ്ണുത്തി നിന്നാണ് മേടിച്ചത്. ഇപ്പോൾ ഇവിടെ ഉണ്ടോ? ഉണ്ട്. വേറെ കൂട്ടില്ല. പിന്നെ ഇതിന് അസുഖങ്ങൾ എന്തൊക്കെയാണ് അത് മെയിനായിട്ട് ഇതിന് അസുഖങ്ങൾ വരാൻ സാധ്യതകൾ ഏറ്റവും കൂടുതൽ? അതായത് ഇപ്പോൾ ചേച്ചിക്കൊരു ഇത്രയും ആടുകളുള്ളതിൽ ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ ഈ മേഖലയിലുള്ള പരിചയമുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് എന്ത് അസുഖമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇതിന് പ്രശ്നം വരുന്നത്? ഏറ്റവും കൂടുതൽ വരുന്നത് ഇവർക്ക് ഈ വയറിളക്കമാണ് വരുന്നത്. വയറിളക്കം പല കാരണങ്ങൾ കൊണ്ട് വരാം. വയറുവേദന കൊണ്ട് വരാം, ചിലപ്പോൾ പനി ഉണ്ടെങ്കിൽ വരാം. പിന്നെ ഈ വയറിളക്കവും പനിയൊക്കെ പല അസുഖങ്ങളുടെ ഒരു ലക്ഷണമായിട്ടും വരാറുണ്ട്. പനിയും ചുമയും കൂടെ വന്ന് പിന്നെ ന്യൂമോണിയ അങ്ങനെയൊക്കെ കൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടും വരുന്ന വയറിളക്കമാണ്. അത് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ കണ്ട് അതിനുള്ള ചികിത്സ ചെയ്തില്ലെങ്കിൽ പെട്ടെന്നായിരിക്കും ആട്ടുകുഞ്ഞുങ്ങൾ ചത്തുപോകും. അപ്പോൾ ഡോക്ടറുടെ സേവനമൊക്കെ പെട്ടെന്ന് ഇവിടെ കിട്ടാറുണ്ടോ? ഉണ്ട്. നമ്മൾ പിന്നെ നമ്മളിപ്പം കുറേ ഇങ്ങനെ ഇത് പ്രാക്ടീസ് ആയത് കാരണം നമുക്ക് തന്നെ കുറേ മരുന്നുകളൊക്കെ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ച് ചോദിച്ചാൽ ഇന്ന മരുന്ന് കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ സപ്പോസ് കിട്ടിയില്ലെങ്കിൽ പോലും. ചേച്ചി എന്തായിരുന്നു നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ നേഴ്സായിരുന്നു. ഓ ശരി. അപ്പോൾ നഴ്സിംഗിൽ എല്ലാം അവസാനിപ്പിച്ചിട്ട് പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിട്ട് ഇവിടെ വന്ന് ഇത് ഏകദേശം ഒരു നഴ്സിംഗ് പോലെ തന്നെയാണ്. രണ്ടും ഒരുപോലെയാണ്. അതെ, ഇഞ്ചക്ഷൻ കൊടുക്കണം, അവരെ ശുശ്രൂഷിക്കണം. പിന്നെ ഒരുമാതിരി കുറേയൊക്കെ നഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. അത് ശരി. അപ്പോൾ നേഴ്സിന്റെ അതേ ജോലി തന്നെയാണ് ചേച്ചി പറയുന്നത്. നേഴ്സ് ആയതുകൊണ്ട് ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചക്ഷൻസ് ഒക്കെ തന്നെ കൊടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പ്രത്യേകത ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു നേഴ്സ്. തീറ്റ കൊടുക്കുന്ന ഈ ഇതിനകത്തായി തീറ്റപ്പാത്രമിട്ട് അത് കാരണം വേസ്റ്റ് ആകാതെ അവരെല്ലാം കഴിച്ചോളും. വെള്ളം ഈ ബക്കറ്റിൽ അവർക്ക് എല്ലാവർക്കും കുടിക്കാവുന്ന പോലെ അവൈലബിൾ ആയിട്ട് 24 hours കുടിക്കാവുന്ന പോലും വേസ്റ്റ് ആകാതെ. പിന്നെ പുല്ല് ഞങ്ങൾ തീറ്റപ്പുല്ലെല്ലാം അരിഞ്ഞാണ് കൊടുക്കുന്നത് ചാക്ക് കട്ടറിൽ. കാരണം അതും വേസ്റ്റ് ആകില്ല. അതിന്റെ തണ്ട് വരെ അവർ കഴിച്ചോളും. ഇത് രണ്ടും മലബാറി ആടുകളാണ്. ഇത് എത്ര ദിവസമായി കുട്ടി ഉണ്ടായിട്ട്? ഇതിന്റെ കുട്ടി ഇന്നലെ ഉണ്ടായതാ. ഇത് മിനിഞ്ഞാന്നുണ്ടായത്. ഇത് ഒരു 2 ആഴ്ച ആയതാ. ഇത് മലബാറി. അല്ലല്ല, ഇത് ബാർബറി എന്ന് പറഞ്ഞ ഇനത്തിന്റെ കുട്ടിയാണ്. ഇതാണോ ബാർബറി? ഇത് ഒരു മാനിന്റെ ഒരു ഷേപ്പ് ഒക്കെ ഉള്ള. ഇതിനെ എല്ലാരും പെറ്റായിട്ടൊക്കെ വളർത്താൻ വേണ്ടി മേടിച്ചോണ്ട് പോകാറുണ്ട്. അതിന്റെ കൊമ്പിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ? പിന്നെ ഈ പുള്ളികള് ബാർബറിയുടെ കുഞ്ഞുങ്ങളെല്ലാം ഇതുപോലെ പുള്ളികളാണ് അല്ലേ? അപ്പൊ ഇതിന്റെ ഒരു കുഞ്ഞിന് ഏകദേശം എന്ത് വില? ഇതിന്റെ കുഞ്ഞിന് 5 മാസമൊക്കെ ആകുമ്പം 15,000 ഒക്കെ കൊടുത്ത്. അത്രയും വില ഉണ്ടല്ലേ? ഇത് ഇത്രേ വലിപ്പം വെക്കത്തുള്ളൂ. കൊക്കോ ഇത്രേ വരുള്ളൂ. പിന്നെ ഇത് എന്ത് കൊടുത്താലും തിന്നോളും. ഉണങ്ങി ഇല വരെ തിന്നും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് നമ്മുടെ ഇവിടെ റേറായിട്ടുള്ള ഒരു ഇനമായിരിക്കും. പിന്നെ ഏതാണ് ഇതിന്റെ കൂട്ടത്തിലുള്ളത്? ഇത് സിരോഹി. ഇത് 2 ദിവസമായി പ്രസവിച്ചിട്ട്. അതിന്റെ കുഞ്ഞുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്.